ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് സുവർണ. പ്രധാന വാർത്തകൾ. വിഴിഞ്ഞം തുറമുഖ നിർമ്മാണം തീരശോഷണത്തിന് കാരണമായിട്ടുണ്ടോ എന്ന് പഠിക്കാൻ നാലംഗ വിദഗ്ധ സമിതിയെ നിയോഗിച്ച് സംസ്ഥാന സർക്കാർ. റോഡുകളിൽ ഡ്രൈവർമാരുടെ അനാസ്ഥ മൂലമുണ്ടാകുന്ന അപകടങ്ങൾ ഒരു തരത്തിലും അംഗീകരിക്കാനാവില്ലെന്ന് ഹൈക്കോടതി. ലോക കേരള സഭയുടെ ഭാഗമായി ലണ്ടനിൽ നടക്കുന്ന യൂറോപ്പ് യു കെ മേഖലാ സമ്മേളനം മുഖ്യമന്ത്രി പിണറായി വിജയൻ മറ്റന്നാൾ ഉദ്ഘാടനം ചെയ്യും. ടൈപ്പ് 1 പ്രമേഹബാധിതരായ വിദ്യാർത്ഥികൾക്ക് പരീക്ഷാ സമയത്ത് പ്രമേഹ നിയന്ത്രണ വസ്തുക്കൾ കൈവശം വയ്ക്കാൻ സർക്കാർ അനുമതി. സമാധാനത്തിനുള്ള നൊബേൽ പുരസ്കാരം ബെലറൂസ് മനുഷ്യാവകാശ പ്രവർത്തകൻ ആലിസ് ബിയാലിയാറ്റ്സ്കിയും റഷ്യ യുക്രൈൻ മനുഷ്യാവകാശ സംഘടനകളും പങ്കിട്ടു. ISL ഫുട്ബോൾ 9 പതിപ്പിന് ഇന്ന് കൊച്ചിയിൽ തുടക്കം. ഉദ്ഘാടന മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഈസ്റ്റ് ബംഗാളിനെ നേരിടും. വാർത്തകൾ വിശദമായി. വിഴിഞ്ഞം തുറമുഖ നിർമ്മാണം തീരശോഷണത്തിന് കാരണമായിട്ടുണ്ടോ എന്ന് പഠിക്കാൻ നാലംഗ വിദഗ്ധ സമിതിയെ നിയോഗിച്ച് സംസ്ഥാന സർക്കാർ. തുറമുഖ നിർമ്മാണത്തിനെതിരെ പ്രദേശവാസികൾ സമരം നടത്തുന്ന സാഹചര്യത്തിലാണ് തീരുമാനം. പൂനെ CWPRS അഡീഷണൽ ഡയറക്ടർ MD കുന്ദലയാണ് സമിതി അധ്യക്ഷൻ. കുഫോസ് വൈസ് ചാൻസലർ ഡോക്ടർ റിജി ജോൺ, NAAS അസോസിയേറ്റ് പ്രൊഫസർ ഡോക്ടർ തേജൽ കാന്തികാർ, കണ്ട്ല പോർട്ട് മുൻ ചീഫ് എഞ്ചിനീയർ ഡോക്ടർ PK ചന്ദ്രമോഹൻ എന്നിവരാണ് സമിതി അംഗങ്ങൾ. തീരശോഷണത്തെ നേരിടാനുള്ള മാർഗങ്ങളും സമിതി പരിശോധിക്കും. പ്രദേശവാസികളുടെ പ്രശ്നങ്ങൾ കൂടി കേട്ട ശേഷമാകും അന്തിമ റിപ്പോർട്ട് സമർപ്പിക്കുക. വിഴിഞ്ഞത്തെ സമരപ്പന്തൽ പൊളിക്കണമെന്ന് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ഉത്തരവിട്ടു. അദാനി ഗ്രൂപ്പ് നൽകിയ കോടതിയലക്ഷ്യ ഹർജിയിലാണ് കോടതിയുടെ നിർദ്ദേശം. പന്തൽ പൊളിക്കാതെ നിർമ്മാണ സ്ഥലത്തേക്ക് വാഹനങ്ങൾ പോകില്ലെന്ന് ഹർജിക്കാർ കോടതിയെ അറിയിച്ചു. പന്തൽ പൊളിക്കാൻ സമരക്കാർക്ക് നോട്ടീസ് നൽകിയിരുന്നതായി സർക്കാർ കോടതിയെ അറിയിച്ചു. അതേസമയം സമരപ്പന്തൽ പൊളിക്കാനാവില്ല എന്ന നിലപാടിലാണ് സമരസമിതി. പൊതുവഴി തടസ്സപ്പെടുത്തിയല്ല പന്തൽ നിർമ്മിച്ചതെന്നും ഉത്തരവിനെ നിയമപരമായി നേരിടുമെന്നും ഫാദർ യൂജിൻ പെരേര പ്രതികരിച്ചു. റോഡുകളിൽ ഡ്രൈവർമാരുടെ അനാസ്ഥയും അശ്രദ്ധയും മൂലമുണ്ടാകുന്ന അപകടങ്ങൾ ഒരു തരത്തിലും അംഗീകരിക്കാനാവില്ലെന്ന് ഹൈക്കോടതി. ഇക്കാര്യത്തിൽ ശക്തമായ നിയമ നടപടികൾ ഉണ്ടാകുമെന്ന സന്ദേശം ഡ്രൈവർമാരിലെത്തിക്കാൻ ട്രാൻസ്പോർട്ട് കമ്മീഷണർ Sശ്രീജിത്തിനോട് കോടതി നിർദ്ദേശിച്ചു. വടക്കഞ്ചേരി അപകടത്തിന്റെ പശ്ചാത്തലത്തിൽ സ്വമേധയാ എടുത്ത കേസിൽ കോടതി നിർദ്ദേശപ്രകാരം ട്രാൻസ്പോർട്ട് കമ്മീഷണർ ഇന്ന് നേരിട്ട് ഹാജരായിരുന്നു. നിയമ നടപടികൾ ശക്തമായി നടപ്പാക്കാൻ കീഴുദ്യോഗസ്ഥന്മാർക്ക് ട്രാൻസ്പോർട്ട് കമ്മീഷണർ ഉത്തരവ് നൽകണമെന്നും കോടതി വ്യക്തമാക്കി. വടക്കഞ്ചേരി ബസ് അപകടത്തിൽ മരണമടഞ്ഞ 3 KSRTC യാത്രക്കാരുടെ കുടുംബങ്ങൾക്ക് ഇൻഷുറൻസ് തുകയായ 10 ലക്ഷം രൂപ വേഗത്തിൽ ലഭ്യമാക്കുന്നതിനുള്ള നടപടി കോർപ്പറേഷൻ സ്വീകരിച്ചു. യാത്രക്കാർക്ക് നൽകി വരുന്ന അപകട ഇൻഷുറൻസ് പ്രകാരമാണ് തുക നൽകുന്നത്. രാത്രികാല സ്കൂൾ കോളേജ് വിനോദയാത്രകൾ നിരോധിക്കണമെന്ന ആവശ്യത്തിൽ മനുഷ്യാവകാശ കമ്മീഷൻ ഗതാഗത കമ്മീഷണറുടെ വിശദീകരണം ആവശ്യപ്പെട്ടു. വടക്കഞ്ചേരി വാഹനാപകടത്തിന്റെ പശ്ചാത്തലത്തിൽ സമർപ്പിച്ച പരാതിയിലാണ് നടപടി. 4 ആഴ്ചയ്ക്കകം വിശദീകരണം സമർപ്പിക്കണമെന്നാണ് കമ്മീഷൻ ഉത്തരവ്. അതേസമയം സ്കൂളുകളിൽ നിന്ന് വിനോദയാത്ര പോകുമ്പോൾ രാത്രിയാത്ര ഒഴിവാക്കണമെന്ന നിർദ്ദേശം സംസ്ഥാനത്തെ എല്ലാ സ്കൂളുകളും നിർബന്ധമായും പാലിക്കണമെന്ന് വിദ്യാഭ്യാസ മന്ത്രി V.ശിവൻകുട്ടി നിർദ്ദേശം നൽകി. ലോക കേരള സഭയുടെ ഭാഗമായുള്ള യൂറോപ്പ് UK മേഖലാ സമ്മേളനം മറ്റന്നാൾ ലണ്ടനിൽ നടക്കും. ലണ്ടനിലെ സെയിന്റ് ജെയിംസ് കോർട്ട് ഹോട്ടലിൽ ചേരുന്ന മേഖലാ സമ്മേളനം ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് 1:30 മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. കഴിഞ്ഞ ജൂണിൽ തിരുവനന്തപുരത്ത് ചേർന്ന 3rd ലോക കേരള സഭയിൽ ഉയർന്ന നിർദ്ദേശങ്ങൾ നടപ്പിലാക്കുന്നതിനോടൊപ്പം ലോക കേരള സഭയുടെ പ്രവർത്തനങ്ങൾ വിപുലപ്പെടുത്താനും ലക്ഷ്യമിട്ടാണ് സമ്മേളനം ചേരുന്നത്. യൂറോപ്യൻ മേഖലയിലെ ലോക കേരള സഭ അംഗങ്ങളും വിവിധ തൊഴിൽ മേഖലയിൽ നിന്നുള്ള ക്ഷണിക്കപ്പെട്ട അതിഥികളും സമ്മേളനത്തിൽ പങ്കെടുക്കും. സമാധാനത്തിനുള്ള നൊബേൽ പുരസ്കാരം ബെലറൂസിലെ മനുഷ്യാവകാശ പ്രവർത്തകൻ ആലിസ് ബിയാലിയാറ്റ്സ്കിക്ക്. റഷ്യയിലെയും യുക്രൈനിലെയും 2 മനുഷ്യാവകാശ സംഘടനകളും അദ്ദേഹത്തിനൊപ്പം പുരസ്കാരം പങ്കിട്ടു. സ്വന്തം നാടായ ബെലറൂസിൽ ജനാധിപത്യവും സമാധാനവും ഉറപ്പുവരുത്തുന്നതിനായി ജീവിതം ഉഴിഞ്ഞുവച്ച ബിയാലിയാറ്റ്സ്കി രാജ്യത്തെ ജനാധിപത്യ പ്രസ്ഥാനത്തിന്റെ പ്രാരംഭ പ്രവർത്തകരിൽ ഒരാൾ കൂടിയാണെന്ന് പുരസ്കാര സമിതി പറഞ്ഞു. ഭരണകൂടത്തിന്റെ മനുഷ്യാവകാശ ലംഘനങ്ങൾക്കെതിരെയുള്ള പോരാട്ടത്തിന്റെ പേരിൽ ബെലറൂസിൽ തടവിൽ കഴിയുകയാണ് ബിയാലിയാറ്റ്സ്കി. ടൈപ്പ് 1 പ്രമേഹബാധിതരായ വിദ്യാർത്ഥികൾക്ക് പരീക്ഷാ സമയത്ത് പ്രമേഹ നിയന്ത്രണ വസ്തുക്കൾ കൈവശം വയ്ക്കാൻ അനുമതി നൽകിയതായി ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി R. ബിന്ദു. ഇൻസുലിൻ പമ്പ്, ഇൻസുലിൻ പെൻ, ഷുഗർ ടാബ്ലറ്റ്, ചോക്ലേറ്റ്, പഴങ്ങൾ, സ്നാക്സ്, വെള്ളം തുടങ്ങിയവ കൈവശം വയ്ക്കുന്നതിന് അനുമതി നൽകിക്കൊണ്ടാണ് ഉത്തരവായത്. സംസ്ഥാനത്തെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ വരുന്ന പ്രൊഫഷണൽ കോഴ്സുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെയും ടൈപ്പ് 1 പ്രമേഹബാധിതരായ വിദ്യാർത്ഥികൾക്ക് ഈ സൌകര്യം ലഭിക്കും. എലിപ്പനി രോഗനിർണയം വേഗത്തിൽ നടത്താൻ സംസ്ഥാനത്ത് 10 സർക്കാർ ലാബുകളിൽ
ലെപ്റ്റോസ്പൈറോസിസ് RT-PCR പരിശോധന നടത്താനുള്ള സംവിധാനം ഒരുക്കിയതായി ആരോഗ്യമന്ത്രി വീണ ജോർജ്. എലിപ്പനി ബാധിച്ചവരിൽ വളരെ വേഗം രോഗനിർണയം നടത്തി ചികിത്സ ഉറപ്പാക്കാനാണ് ഈ പരിശോധന നടത്തുന്നത്. രോഗം ബാധിച്ച് 3-4 ദിവസത്തിനകം തന്നെ പരിശോധിച്ചാലും എലിപ്പനിയാണെങ്കിൽ കണ്ടെത്താനാകുമെന്നതാണ് ഈ പരിശോധനയുടെ പ്രത്യേകത. ലഹരിക്കെതിരെ ജനകീയ പ്രതിരോധം ഉയർത്തുന്നതിനൊപ്പം എൻഫോഴ്സ്മെന്റ് നടപടികളും സംസ്ഥാനത്ത് ശക്തമാക്കിയതായി തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി MB രാജേഷ് അറിയിച്ചു. ഓണം സ്പെഷ്യൽ ഡ്രൈവിന് തുടർച്ചയായി സെപ്റ്റംബർ 16 മയക്കുമരുന്നിനെതിരെ ആരംഭിച്ച സ്പെഷ്യൽ ഡ്രൈവിൽ ഇന്നലെ വരെ 597 കേസുകളിലായി 608 പേർ പിടിയിലായി. തിരുവനന്തപുരത്തും എറണാകുളത്തും കൊല്ലത്തുമാണ് കൂടുതൽ കേസുകൾ. ഡ്രൈവിന്റെ ഭാഗമായി 13.48 കോടി രൂപയുടെ മയക്കുമരുന്നും പിടിച്ചിട്ടുണ്ട്. അട്ടക്കുളങ്ങര ഫ്ളൈ ഓവറിനായി ഭൂമി ഏറ്റെടുക്കുന്നതിനുള്ള പ്രാരംഭ പ്രവൃത്തികൾ തുടങ്ങി. അട്ടക്കുളങ്ങര ജംഗ്ഷനിലെ ഗതാഗത സ്തംഭനത്തിന് ശാശ്വത പരിഹാരമായാണ് ഫ്ളൈ ഓവർ നിർമ്മിക്കുന്നത്. ഗതാഗത മന്ത്രി ആന്റണി രാജു പദ്ധതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നേരിട്ടെത്തി പരിശോധിച്ചു. 1200 മീറ്റർ നീളത്തിൽ വിഭാവനം ചെയ്തിട്ടുള്ള അട്ടക്കുളങ്ങര ഫ്ളൈ ഓവർ ശ്രീവരാഹം അഴീക്കോട്ട ജംഗ്ഷനിൽ തുടങ്ങി കിഴക്കേക്കോട്ടയിലെ പ്രമുഖ വസ്ത്രവ്യാപാരശാലയ്ക്ക് സമീപം അവസാനിക്കുമെന്ന് മന്ത്രി പറഞ്ഞു. സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ ചെറുതല്ലാത്ത സ്ഥാനമാണ് പയ്യന്നൂർ ശ്രീനാരായണ വിദ്യാലയത്തിനുള്ളത്. ഈ വിദ്യാലയത്തിന്റെ മതിലിൽ പയ്യന്നൂരിലെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിന് ദൃശ്യഭാഷ്യമൊരുക്കുകയാണ് ചിത്രകലാ പരിഷത്ത്. കൂടുതൽ വിവരങ്ങളുമായി ആകാശവാണി കണ്ണൂർ ജില്ലാ പ്രതിനിധി KO ശശിധരൻ. പയ്യന്നൂരിലെ സ്വാതന്ത്ര്യ സമര ചരിത്രവും ദേശീയോദ്ഗ്രഥന പ്രവർത്തനങ്ങളും മികവോടെ പകർത്തുകയാണ് ഇവിടെ. സ്വാമി ആനന്ദതീർത്ഥരുടെ ജീവിത മുഹൂർത്തങ്ങളും ഈ ചുവരിൽ ചിത്രങ്ങളായി നിറയും. ശ്രീനാരായണ വിദ്യാലയത്തോട് ചേർന്ന ഗാന്ധിമാവിന് ചുറ്റുമുള്ള മതിലിലാണ് ചിത്രങ്ങൾ തീർക്കുന്നത്. നാളെയും മറ്റന്നാളുമായി ചിത്രാങ്കണം എന്ന പേരിൽ നടക്കുന്ന ക്യാമ്പിൽ കേരളത്തിലെ പ്രമുഖരായ 10 ചിത്രകാരന്മാർ പങ്കെടുക്കും. സ്വാമി ആനന്ദതീർത്ഥ ട്രസ്റ്റിന്റെ സഹകരണത്തോടെയാണ് ക്യാമ്പ്. നാളെ രാവിലെ TI മധുസൂദനൻ MLA ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യും. ISL ഫുട്ബോൾ 9-ാം പതിപ്പിന് ഇന്ന് കൊച്ചിയിൽ തുടക്കം. ഉദ്ഘാടന മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഈസ്റ്റ് ബംഗാളിനെ നേരിടും. കലൂർ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ രാത്രി 7:30 മത്സരം ആരംഭിക്കുക. കോവിഡിനെ തുടർന്നുണ്ടായ 2 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് കൊച്ചിയിലെ ഹോം ഗ്രൌണ്ടിൽ ബ്ലാസ്റ്റേഴ്സ് കളിക്കിറങ്ങുന്നത്. 7 മലയാളി താരങ്ങൾ ഉൾപ്പെടെ കഴിഞ്ഞ സീസണിലെ 16 താരങ്ങൾ ഇത്തവണയും ബ്ലാസ്റ്റേഴ്സിലുണ്ട്. 11 ടീമുകളാണ് ISL 9-ാം സീസണിൽ മാറ്റുരയ്ക്കുന്നത്. ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ ഇന്ത്യൻ സൂപ്പർ ലീഗ് മത്സരം നടക്കുന്നതിനാൽ ഇന്ന് JLN മെട്രോ സ്റ്റേഷനിൽ നിന്ന് ആലുവ ഭാഗത്തേക്കും SN ജംഗ്ഷനിലേക്കുമുള്ള അവസാന ട്രെയിൻ സർവീസ് 11:00 മത്സരം കണ്ടുമടങ്ങുന്നവർക്ക് മെട്രോ സർവീസ് പ്രയോജനപ്പെടുത്താമെന്ന് KMRL അറിയിച്ചു. ചാമ്പ്യൻസ് സ്പോർട് ലീഗ് 2-ാം സീസണിലെ 5-ാം മത്സരത്തിന്റെ ഉദ്ഘാടനം നാളെ ഉച്ചതിരിഞ്ഞ് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ കൊച്ചിയിൽ നിർവഹിക്കും. വെള്ളി ശനി ദിവസങ്ങളിലായാണ് എറണാകുളം മറൈൻ ഡ്രൈവിൽ മത്സരം അരങ്ങേറുന്നത്. മത്സരങ്ങളിൽ പങ്കെടുക്കുന്നതിനായി 9 ചുണ്ടൻ വള്ളങ്ങളും ഇരുട്ടുകുത്തി B-ഗ്രേഡ് വള്ളങ്ങളും നഗരത്തിലെത്തി. രാജ്യത്തെ ഓഹരി വിപണികളിൽ നഷ്ടം. ബോംബെ ഓഹരി സൂചിക സെൻസെക്സ് 31 പോയിന്റ് താഴ്ന്ന് 58,191-ലും ദേശീയ ഓഹരി സൂചിക നിഫ്റ്റി 17 പോയിന്റ് നഷ്ടത്തിൽ 17,315-ലും വ്യാപാരം പൂർത്തിയാക്കി. പ്രധാന വാർത്തകൾ വീണ്ടും. വിഴിഞ്ഞം തുറമുഖ നിർമ്മാണം തീരശോഷണത്തിന് കാരണമായിട്ടുണ്ടോ എന്ന് പഠിക്കാൻ 4-അംഗ വിദഗ്ധ സമിതിയെ നിയോഗിച്ച് സംസ്ഥാന സർക്കാർ. റോഡുകളിൽ ഡ്രൈവർമാരുടെ അനാസ്ഥ മൂലമുണ്ടാകുന്ന അപകടങ്ങൾ ഒരു തരത്തിലും അംഗീകരിക്കാനാവില്ലെന്ന് ഹൈക്കോടതി. ലോക കേരള സഭയുടെ ഭാഗമായി ലണ്ടനിൽ നടക്കുന്ന യൂറോപ്പ് UK മേഖലാ സമ്മേളനം മുഖ്യമന്ത്രി പിണറായി വിജയൻ മറ്റന്നാൾ ഉദ്ഘാടനം ചെയ്യും. ടൈപ്പ് 1 പ്രമേഹബാധിതരായ വിദ്യാർത്ഥികൾക്ക് പരീക്ഷാ സമയത്ത് പ്രമേഹ നിയന്ത്രണ വസ്തുക്കൾ കൈവശം വയ്ക്കാൻ സർക്കാർ അനുമതി. സമാധാനത്തിനുള്ള നൊബേൽ പുരസ്കാരം ബലറൂസ് മനുഷ്യാവകാശ പ്രവർത്തകൻ ആലിസ് ബിയാലിയാറ്റ്സ്കിയും റഷ്യ യുക്രൈൻ മനുഷ്യാവകാശ സംഘടനകളും പങ്കിട്ടു. ISL ഫുട്ബോൾ 9-ാം പതിപ്പിന് ഇന്ന് കൊച്ചിയിൽ തുടക്കം. ഉദ്ഘാടന മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഈസ്റ്റ് ബംഗാളിനെ നേരിടും. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു. അടുത്ത വാർത്താ പ്രക്ഷേപണം 7:25.